ഹലോ ഗൈസ്, ഇന്ന് ലേൺബിസ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ക്യൂടിയിൽ നമ്മൾ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ പ്രോബ്ലം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏരിയ കാണാൻ, ഇസെഡിൻ്റെ വാല്യൂ ബേസ് ചെയ്തിട്ട് ഏരിയ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ലോഗരിതം ടേബിളിലെ സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഏരിയാസ് എന്ന ടേബിൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ്, നമ്മൾ ഒരു ഇസെഡിൻ്റെ വാല്യൂ വെച്ചിട്ട് ആ ടേബിൾ ഏരിയയുടെ വാല്യൂ നമ്മൾ എടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ലേൺബിസ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമുക്കറിയാം സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ഗ്രാഫ് ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ ഒരു ഇതിലാണ് ഗ്രാഫ് വരുന്നത് എന്നുള്ളത്. സെഡിൻ്റെ വാല്യൂ വരുന്നത് ഇവിടുന്ന് ഇങ്ങോട്ട് പോസിറ്റീവും ഇവിടുന്ന് ഇങ്ങോട്ട് നെഗറ്റീവും ആണെന്ന് നമുക്കറിയാം സെഡിന്റെ വാല്യൂ വരുന്നത്. പക്ഷെ നമ്മളത് ഏരിയ എടുക്കുന്ന സമയത്ത് അത് എന്താ പറയുക, എല്ലാ വാല്യൂസും പോസിറ്റീവ് ആയിട്ടാണ് വരുന്നത്. ഒറ്റ ഒന്നിന് സെഡിന്റെ വാല്യൂ സപ്പോസ് നെഗറ്റീവ് വന്നു കഴിഞ്ഞാലും അതൊരിക്കലും ഏരിയയുടെ വാല്യൂ ഒരിക്കലും നെഗറ്റീവ് വരുന്നില്ല. അപ്പം സെഡിന്റെ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് സെഡിന്റെ വാല്യൂ നെഗറ്റീവ് ആണല്ലോ, അപ്പം എന്താ പോസിറ്റീവ് വരാത്തത്, എല്ലാം പോസിറ്റീവ് വരുന്നത്, ഏരിയയിൽ എന്താ നെഗറ്റീവ് വരാത്തത് എന്നുള്ള ഒരുപാട് ഡൗട്ട്സ് ഒക്കെ എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ ഒരു ഉദാഹരണം എടുക്കാം. സെഡിന്റെ വാല്യൂ ഇങ്ങോട്ട് പോസിറ്റീവ് ആന്ന് പറഞ്ഞു. സപ്പോസ് നമുക്ക് സെഡിന്റെ വാല്യൂ കിട്ടിയത് 0.22 ആണെന്ന് വെക്കുക. സെഡിന്റെ വാല്യൂ ഉള്ളത് 0.22 ആന്ന് വെക്കുക. 0.22 എന്ന് പറഞ്ഞാല് പോസിറ്റീവിലേക്ക് വരും. ഓക്കെ, സെഡിന്റെ വാല്യൂ 0.22 വന്നു കഴിഞ്ഞാൽ, കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതെങ്ങനെയാണ് ടേബിൾ നോക്കിയിട്ട് ഏരിയ നമ്മൾ കണ്ടുപിടിക്കുന്നത്, ഏരിയയുടെ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ടേബിൾ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് ടേബിൾ, സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഏരിയാസ് അണ്ടർ ദി സ്റ്റാൻഡേർഡ് നോർമൽ കർവ് ഫ്രം 0 to Z. ഇതാണ് ടേബിള്. ഇപ്പൊ നമുക്ക് ഉള്ളത് 0.22 ആണ് നമ്മുടെ വാല്യൂ. അപ്പം 0.22 വരുന്ന സമയത്ത് ഇതാ സെഡിന്റെ ഹോറിസോണ്ടൽ വെർട്ടിക്കൽ ആയിട്ടുള്ള 0.2, ഓക്കെ 0.22 അത് 0.2 നോക്കുക. ദെൻ രണ്ടാമത്തത് ഡെസിമൽ കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പോയിന്റ് 0.22 ആണ്. അപ്പം 0.22 ദാ ഇവിടെ 2 ഹോറിസോണ്ടലി വരുന്ന 2 എവിടെയാണെന്നുള്ളത് നോക്കുക. അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ 0.0871. അപ്പം പോയിന്റ് എയുടെ വാല്യൂ വരുന്നത് 0.0871. അതേപോലെ നമുക്കിപ്പോ മറ്റൊരു സെഡിന്റെ വാല്യൂ നമുക്ക് കിട്ടിയത് ഇപ്പം 1.98 ആണ് നോക്കുക. സെഡിന്റെ വാല്യൂ നമുക്ക് കിട്ടിയത് 1.98 ആന്ന് വെക്കുക. അപ്പം നമ്മൾ ഹോറിസോണ്ടൽ നമ്മൾ നോക്കേണ്ട അപ് ടു ഫസ്റ്റ് ഡെസിമൽ, അതായത് 1.9 ഫസ്റ്റ് ഡെസിമൽ വരെയുള്ളത്. അപ്പം വെർട്ടിക്കൽ ആയിട്ടുള്ളതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഡെസിമൽ വരെയുള്ളത് നോക്കുക 1.9. രണ്ടാമത്തെ ഡെസിമൽ വരുന്നത് 1.98 0.08 രണ്ടാമത്തെ ഡെസിമൽ വരുന്നത്. അപ്പോൾ ഹോറിസോണ്ടൽ ഉള്ളതിൽ 8 വരെ 1.9 കറസ്പോണ്ടിങ് ആയിട്ട് 0.8 വരെ നോക്കുക. 0.4761 ഏരിയയുടെ വാല്യൂ 0.4761. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഒരു വാല്യൂ നോക്കേണ്ടത്, ടേബിളിൽ നോക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി. അതായത് ആദ്യത്തെ ഡെസിമൽ വരെ ഉള്ളത് ടേബിളിന്റെ വെർട്ടിക്കൽ സൈഡിലും രണ്ടാമത്തെ ഡെസിമൽ ടേബിളിന്റെ ഹോറിസോണ്ടൽ സൈഡിലുമാണ് റെഫർ ചെയ്യേണ്ടത്. ഓക്കെ, ദെൻ ഇത് ഉദ്ദേശിക്കുന്നത് മീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഏരിയ മീൻ 0.47% സെഡിന്റെ വാല്യൂ 1.98 ആകുമ്പോൾ ഏരിയ വരുന്നത് 0.4761 ആണ്. അപ്പോൾ അത് ഇൻറ്റു 100 ചെയ്ത് കഴിഞ്ഞാൽ 47.61% വെച്ചാൽ ഈ ടോട്ടൽ ഏരിയയുടെ 47.61% കിടക്കുന്നത് സെഡിന്റെ വാല്യൂ 1.98 വരുന്നത് വരെ ആണ് എന്നുള്ളതാണ് മീൻ ചെയ്യുന്നത്, 47.61%. അതേപോലെ 0.2 സെഡിന്റെ വാല്യൂ 0.22 വരുന്നത്, അപ്പം അതിന്റെ ഏരിയ കിടക്കുന്നത് ഇൻറ്റു 100 ചെയ്ത് കഴിഞ്ഞാൽ 8.7% എന്താണ് ആ ഏരിയ കിടക്കുന്നത്, സെഡിന്റെ വാല്യൂ 0.22 വരെ ഉള്ളതിലാണ് 8.71% വരുന്നത്. ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ ഗ്രാഫിൽ പറയുകയാണെങ്കിൽ 0.22 വരുന്നത് ഇവിടെയാണ് വെക്കുക. അപ്പം 0 to 0.22, അപ്പം ആ ഏരിയ കിടക്കുന്നത് ഈ ഒരു ഏരിയ ആണ് ആ പറയുന്നത്.
ഓക്കെ. ദെൻ സെഡിന്റെ വാല്യൂ വരുന്നത് ഇപ്പം സപ്പോസ് നമുക്ക് സെഡിന്റെ 1.98. അപ്പം ഈ ഒരു ഏരിയ വരുന്നത് ഇത്രക്കുമുള്ള ഏരിയ പറഞ്ഞത് എത്രയാണ്? 47.61% ഈ ഒരു വാല്യൂവിൽ എന്താണ് സെഡിന്റെ വാല്യൂവിൽ കവേർഡ് ആണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ടേബിൾ റെഫർ ചെയ്യുന്നത് നോർമൽ ഡിസ്ട്രിബ്യൂഷന്.